നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. മഹാദേവം മഹേശാനം മഹേശ്വരമുമാപതിം മഹാസേന ഗുരും വന്ദേ മഹാഭയനിവാരണം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശംബരമാഹാത്മ്യം. മഹാദേവൻ ജഗൽകർത്ത മഹാദേവൻ ജഗൽഭർത്ത മഹാദേവൻ ജഗദ്ധർത്ത മഹാദേവൻ ജഗൽ സർവം. മഹാദേവ പ്രസാദം കൊണ്ട ശേഷാഖം ശമിച്ചിടും മഹാദേവം മനക്കാമ്പിൽ സ്മരിപ്പിൻ താപസന്മാരെ. ഫലിക്കും ശ്രദ്ധയാ ചെയ്യും തപസ്സും നിഷ്ഠയും നിത്യം ജ്വലിക്കും കാന്തിയും പിന്നെ സമസ്ത ഭ്രാന്തിയും തീരും. ശമിക്കും സർവസന്താപം ഗമിക്കും രാഗദ്വേഷങ്ങൾ രമിക്കും മാനസം ഭക്ത്യാ നമിക്കും മാനുഷന്മാർക്കു ശമിക്കും ഭക്തിയില്ലാഞ്ഞാൽ ഭൂമിക്കും ചിത്തമെന്നോർപ്പിൻ. ശ്രമിപ്പിൻ ശങ്കരധ്യാനേ ശ്രവിപ്പിൻ ഭക്തിയുണ്ടാവാൻ. മൃഡാനീകാന്തനെ സ്വാന്തേ വസിപ്പിച്ചു ഭജിച്ചാകിൽ ജഡാനേക പ്രപഞ്ചത്തിൻ ഭ്രമം തീരും ക്രമത്താലേ. ജലത്തിലെ ശശിയെ പോൽ വിളങ്ങുന്നു ജഗന്നാഥൻ. പലറ്റിൽ പാർവതീകാന്തൻ പരമാർത്ഥം നിരൂപിച്ചാൽ ഒരുത്തൻ താനവൻ ദേവൻ കരുത്തൻ കാമസംഹാരി. പെരുത്തു ജന്തുവർഗത്തിലൊരുത്തൻ നിന്നനേകത്വം വരുത്തി ഭ്രാന്തിയുണ്ടാക്കി തരത്തിൽ സഞ്ചരിക്കുന്നു. മരുത്തും വഹ്നിയും പിന്നെ ധരിത്രീ തോയമാകാശം ഗുരുത്വം ചേർന്ന വസ്തുക്കൾ ഒരുത്തൻ തങ്ങളിൽ കൂട്ടിപ്പരത്തി പാവയെ പോലെ നിരത്തി ഭൂമിയിൽ കൊണ്ടെന്നിരുത്തി ഭാവമോരോന്നേ വരുത്തി കൂത്തുകാട്ടുന്ന തരത്തിനൊക്കുമീ ലോകപ്രവൃത്തി പ്രാഭവമെല്ലാം. സമസ്തം ശ്രദ്ധയാ ചെയ്താൽ പ്രസാദിക്കും മഹാദേവൻ. സമത്വം ചിത്തപത്മത്തിൽ ജനിക്കും മോഹവും നീങ്ങും. വിടന്മാരും ഭടന്മാരും ജഡന്മാരും ഷഠന്മാരും നടന്മാരും ദ്വിജന്മാരും
ഭുജോരുപാദജന്മാരും ശ്വപജന്മാർ കിരാതന്മാരിവർക്കെല്ലാം സമം തന്നെ. കപാലി ശ്രീപദാംഭോജം ഭക്തി കൊണ്ടേ ലഭിച്ചിടും. ജനിച്ചു പണ്ടൊരു വേടൻ വനത്തിൽ ചണ്ഡകാഖ്യൻ പോൽ, തനിച്ചു ശക്തിമാൻ ധീരൻ മൃഗങ്ങൾക്കൊക്കവേ കാലൻ. ഭുജത്തിന്റെ ശക്തി കൊണ്ടു ഹരിവ്യാഘ്രവ്രജത്തെയും ഗജത്തെയും കൊല ചെയ്തു വനത്തിൽ സഞ്ചരിക്കുന്നാൾ. ഒരു കാട്ടിലൊരു കോണിൽ ശിവക്ഷേത്രം അവൻ കണ്ടു. നുറുങ്ങി കൂടവും വീണു, തകർന്നു വാതിലും വീണു, സമസ്തം ഭിത്തിയും പോയി, കുളവും കൂപവും തൂർന്നു. ഹിമവർഷങ്ങളും വെയിലും കാറ്റുമേറ്റു ശിവലിംഗം പൂജ കൂടാതൊരു ദിക്കിൽ കിടക്കുന്നു മഹാദിവ്യം. തേജസാ സൂര്യസങ്കാശം ജ്വലിക്കുന്നു സദാകാലം. ഭക്തിയോടെ ശിവലിംഗം ചെന്നെടുത്തു കിരാതൻ താൻ. ശക്തിമാൻ പിന്നെയും കാട്ടിൽ സഞ്ചരിച്ചിടിന നേരം. തത്ര വന്നു നൃപൻ പാഞ്ചാലാത്മജൻ സുന്ദരാകാരൻ. ശത്രുസേനാമൃഗീ സിംഹൻ, സിംഹം കേതു മഹാവീരൻ. സേനയോടൊരുമിച്ചു വേട്ടയാടി വനം തോറും. മാനവേന്ദ്രാത്മജൻ ക്രീഡിച്ചങ്ങുമിങ്ങും നടക്കവേ, ശിവലിംഗം കരം തന്നിൽ വഹിച്ചു കൊണ്ടുടൻ വേടൻ നൃപൻ തൻ്റെ സമീപത്തു ചെന്നു വന്ദിച്ചുര ചെയ്തു. തമ്പുരാനേ നമസ്കാരം, സിംഹകേതോ നമസ്കാരം. ഇമ്പമോടെ തിരുവുള്ളം തെളിഞ്ഞെന്നെ തുണക്കേണം. ദിവ്യമാകും ശിവലിംഗം കാനനത്തിൽ നിന്നു കിട്ടി. ദിവ്യസാരമതുകൊണ്ടു നല്ലതോതിയതോ മേലിൽ. നല്ലതെങ്കിൽ ഭജിച്ചിടാം, തീയതെങ്കിൽ ത്യജിച്ചിടാം. ഇല്ല രണ്ടെങ്കിലും ഖേദം മോദമോടെ കഥിച്ചാലും. നീചജാതിക്കടുത്തൊരു പൂജയുണ്ടായി വരുമെങ്കിൽ, നീചനാമെന്നുടെ ഭാഗ്യം യോഗ്യമെങ്കിൽ ഭുജിക്കേണം. മന്ത്രമൊന്നും ജപിക്കാതെ മാനസാധ്യാനവും പിന്നെ തന്ത്രവും യോഗ്യമെന്നാകിൽ ഗ്രഹിപ്പിച്ചിടുക സ്വാമിൻ. ശംബരന്റെ ഗിരം കേട്ടു ചിരിച്ചു മന്നവനോതി. പ്രബലക്രൂര നീചന്മാർക്കൊരു മാർഗം വിധിയുണ്ടു. വനത്തിൽ പാറമേൽ വച്ചു ശിവലിംഗം വഴി പോലെ മനസ്സിൽ ഭക്തിയും ചേർത്തു ചോലവെള്ളം കൊണ്ടുവന്നു കുളിപ്പിച്ചിടുക നിത്യം. നിന്നുടെ വസ്ത്രവും പല്ലും വെളുപ്പിച്ചിടുക വേണം, വിശുദ്ധി പരമാവശ്യം. ശവം ചുട്ട ഭസിതം കൊണ്ടംഗരാഗങ്ങളും ചെയ്യുക, ശിവപ്രീതി വരുത്തുവാൻ ചുടല ഭസ്മേ നല്ലോ.
ഫലമൂലം വരിച്ചോറും ചാമയും മാംസവും കൂട്ടിക്കലർന്നാശു നിവേദിക്ക നീചജാതിക്കതു പൂജ. യുദ്ധമാരാധനം ചെയ്താലിന്ദു ചൂടൻ പ്രസാദിക്കും. ഭക്തി തന്നെ വിശേഷിച്ചും മുക്തിഹേതു ധരിച്ചാലും ശൈവപൂജ കഴിയാതെ ഭോജനം ചെയ്കൊല വേട. ദൈവകാരുണ്യമുണ്ടാവാൻ നിഷ്ഠ തന്നെ പരം കാര്യം. ഭൂമിപന്റെ ഗിരം കേട്ടു തെളിഞ്ഞു വന്ദനം ചെയ്തു. താമസിക്കാതവൻ കാട്ടിൽ ചെന്നിരുന്നു കിരാതേന്ദ്രൻ. ഭക്തിയോടെ ശിവലിംഗം പാറ തന്മേൽ പ്രതിഷ്ഠിച്ചു. ഉക്തമാർഗം പിഴയാതെ പൂജ ചെയ്യുവാനൊരുമ്പെട്ടു. ചുടലഭസ്മവും തെണ്ടിക്കൊണ്ടുവന്നു വശത്താക്കി. കുടിലും കെട്ടിയുണ്ടാക്കി കുളിച്ചു ഭസ്മവും തേച്ചു. ഒലിക്കും ചോല വെള്ളം കൊണ്ടഭിഷേകമതും ചെയ്തു. ജ്വലിക്കും വഹ്നിയിൽ ചുട്ടു മാംസവും കന്തവും വേടൻ. പുലിത്തോലിട്ടിരുന്നും കൊണ്ടാശു പുഷ്പാഞ്ജലി ചെയ്തു. ഫലത്തെ കൊണ്ടുവന്നാശു കുഴിച്ചിട്ടു പഴുപ്പിച്ചു. ശവഭസ്മജലം കൂട്ടി ശിവലിംഗേ സമർപ്പിച്ചു. ശിവപ്രീതി വരുത്തേണം നമുക്കെന്നുറപ്പിച്ചു. ദിനംതോറും മനക്കാമ്പിലംഗദ്വേഷിയെ ചിന്തിച്ചനങ്ങാതെ മുടങ്ങാതെ തുടങ്ങി പൂജനം വേടൻ. അവന്റെ ഭാര്യയാകുന്ന പുളിന്തി താനുമൗവണ്ണം ശിവന്റെ പാദമുൾക്കാമ്പിൽ സ്മരിച്ചു വന്ദനം ചെയ്തു. നിത്യവും ചണ്ഡകൻ വേടൻ ശൈവപൂജ കഴിയുമ്പോൾ സത്വരം പത്നിയെ കൂടെ വിളിക്കും വന്ദനം ചെയ്യുവാൻ. ചുടലഭസ്മവും പൂവും തീർത്ഥവും തന്നെ ഭാര്യയ്ക്കുടനെ നൽകുമീ വണ്ണം. 10 മാസം തപം ചെയ്തങ്ങൊരു നാളിൽ ചിതാഭസ്മമൊടുങ്ങിപ്പോകയാൽ വേടൻ തിരഞ്ഞു കാനനം തോറും നടന്നു സംഭ്രമത്തോടെ. ഒരേടത്തും ചിതാഭസ്മം ലഭിയാഞ്ഞു വിഷാദിച്ചു. പല ദേശം നടന്നിങ്ങു പോന്നിതു കുണ്ഠിതത്തോടെ. ഉര ചെയ്തു മഹാശുദ്ധൻ പുളിന്തി ഞാനെന്തു ചെയ്വൻ. ഒരേടത്തും ലഭിച്ചീല ചുടലഭസ്മമെൻ ബാലേ. അതുകൂടാതരുതെന്നു മഹീപാലനരുൾ ചെയ്തു. ഗതിയെന്തു നമുക്കിങ്ങു മുടങ്ങും നമ്മുടെ കൃത്യം. അതു കേട്ടു തെളിവോടെ പുളിന്തി താനരുൾ ചെയ്തു. അതുകൊണ്ടു വിഷാദിച്ചീടൊല കാന്തമഹാത്മാവേ. ഭവനത്തെ ദഹിപ്പിച്ചിട്ടതിലെൻ്റെ ശരീരത്തെ ശിവപൂജാർത്ഥമായി കൂടെ ദഹിപ്പിപ്പാൻ തുടങ്ങുന്നേൻ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം മഹാദേവം മഹേശാനം മഹേശ്വരമുമാപതിം മഹാസേന ഗുരും വന്ദേ മഹാഭയനിവാരണം.